എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ നിങ്ങളെ പറയാൻ പോണത് വേറെ ഒന്നിനെ പറ്റില്ല, ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. അത് കണ്ട് മാത്രം ഞാൻ ഇവിടെ വെച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ, അതായത് പുതിയ ഡയമണ്ട് റോയൽ, അതേപോലെ മറ്റേ ഗോൾഡ് റോയൽ, പുതിയ വരാൻ പോകുന്ന തോക്ക്, പുതിയ വരാൻ പോകുന്ന ബാഗ്, പുതിയ വരാൻ പോകുന്ന വണ്ടിയുടെ ഒക്കെ സ്കിന്ന്, പുതിയ വരാൻ പോകുന്ന ഫേസിന്റെ ഒക്കെ പുതിയ വരാൻ പോകുന്ന തോക്കിന്റെ കിഡ് സ്കിന്നൊക്കെ വരുന്നുണ്ട് ഗൈസ്. അതേപോലെ പുതിയ ഇമോട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ പോയി വീഡിയോ കണ്ടതിന് ശേഷം വാ. ഇപ്പോൾ ഇവിടെ നമുക്ക് തുടങ്ങുന്നത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാണാത്തവർക്ക് വീഡിയോ അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം മച്ചന്മാരെ. അപ്പോൾ നമ്മളിവിടെ നേരെ കാണാൻ പോകുന്നത് ബാഗിൻ്റെ സ്കിന്നാണ്. ഇത്രയാണ് ബാഗിൻ്റെ സ്കിന്നാണ്. നിങ്ങൾ സ്പോസ് ചെയ്തിട്ട് കാണുക. ബാഗിൻ്റെ സ്കിന്നാണ്. ഇതാണ് ഫേസിൻ്റെ സ്കിൻസാണിത്. അടുത്തത് ഇതാണ് നമ്മുടെ തോക്കിൻ്റെ ബാറ്റിൻ്റെ ഒരു രക്ഷയില്ലാത്ത സ്കിന്നൊക്കെയാണ് പറഞ്ഞത്. അടുത്ത കാണാൻ പോണത് ഇതാണ് നമ്മുടെ മറ്റേ ഗോൾഡ് റോയൽ. ഇത് രണ്ട് കോസ്റ്റ്യൂംസാണ്. ഇതൊരു പുലിയുടെ കോസ്റ്റ്യൂമാണ്. ഫുള്ള് കാണാൻ പറ്റിയില്ല. ഇതൊരു പ്രിൻസ് ഓഫ് ക്യൂൻ എന്നാ പറ്റിയാണ് അതിൻ്റെ പേര്. അടുത്ത ഇതാണ് വരാൻ പോണ കിഡ് ബണ്ടിൽസ്. മറ്റേതിൻ്റെ ബണ്ടിലൊക്കെ ഉണ്ട് ഇതിൻ്റെ അത്. ഇത് വരാൻ പോണ രണ്ട് ഹലോവിൻ്റെ ഒരു ഇതായിരിക്കും. ഇത് എന്തിൻ്റെ ആണെന്ന് ഉറപ്പായിട്ടില്ല. ഇതാണ് ഡയമണ്ട് റോയൽ എന്നാണ് ഉറപ്പിട്ട്. ഇത് വന്നാൽ പൊളിക്കും. അടുത്ത് നമ്മൾ കിഡ് കാര്യമാണ്. ഇത് ഇമോട്ട് റോയൽ വന്നാൽ പൊളിയായിരിക്കും കഴിച്ചു. അടുത്ത പെറ്റാണ് നമ്മൾ കാണുന്നത്. പെറ്റാണ് കിഡ് പെറ്റാണ്. അപ്പോൾ അടുത്തത് ഇതാണ് നമ്മുടെ പുതിയ ക്യാരക്ടർ. അടുത്തതാണ് ഇമോട്ട് റോയലിൻ്റെ പുതിയ ഇമോട്ട്, ബൂയ ഇമോട്ട്, പിന്നെ ഒരു സ്കിന്നിൻ്റെ ഇതാണ് സ്കിന്ന് ഒരു വണ്ടിയുടെ. മച്ചന്മാർ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ആ കാറിൻ്റെ സ്കിന്നു തന്നെ ടോപ്പ് അപ്പ് ഇവൻ്റ് ആണെന്നാണ് അറിയപ്പെട്ടത്. പെട്ടെന്നാണ് കാണിച്ചു പോകുന്നത്. ഒന്ന് പോസ് ചെയ്ത് കാണുക.